നമ്മൾ എന്നുള്ളത് നമ്മുടെ ഗേൾസ് സ്കൂളിന്റെ നമ്മുടെ മലപ്പുറത്തെ ഗേൾസ് സ്കൂളിന്റെ മുമ്പിലാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഗെയിംസുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ കുട്ടികളൊക്കെ നല്ല ബുദ്ധിയുള്ള കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ. ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട് നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്. എല്ലാ ഭ്രാന്തന്മാരും ഇപ്പൊ കിട്ടും ബിരിയാണി എന്നും പറഞ്ഞു ഓടിയത് ഞാനോട് പറ്റിച്ച്. എന്നാ ക്യൂട്ടഡായി കൊച്ച്. കർത്താവെ അനുഗ്രഹിക്കണേ. എല്ലാ വർഷവും ഇതുപോലെ നല്ല പണി തന്ന് കൈ നിറയെ പണവും തന്ന് സഹായിക്കണേ. എല്ലാവരും